ವಿಶ್ವಗುರು ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ಜನ್ಮದಿನವಾಗಿದೆ ಇಂದು. ಮನುಕುಲದ ಮಾತುಗಾರ, ಮಾನವೀಯತೆಯ ಹರಿಕಾರ ವಿಶ್ವಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ಜನ್ಮದಿನವು ಈ ಜಗತ್ತಿಗೆ ಹೊಸತನ, ಸಮೃದ್ಧಿ ಮತ್ತು ಶಾಂತಿ ಸೌಹಾರ್ದತೆಯ ಸಂಬಂಧವನ್ನು ವೃದ್ಧಿಸಲಿ ಎಂದು ಹಾರೈಸುತ್ತಾರೆ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. اللهم أوصل وبلغ ثواب ما قرأناه وما صليناه وما سلمناه إلى حضرة نبينا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم آت سيدنا محمدا الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته ورزقنا في الدنيا اتباعه وزيارته وفي الآخرة شفاعته ولا تحرمنا رؤيته واحشرنا غدا تحت ظل لبائه المعقود. اللهم وفقنا لمتابعة سيدنا المصطفى محمد صلى الله عليه وسلم في الأقوال والأفعال متابعة الكمال يا رب العالمين. اللهم اجعلنا وأهلنا وجميع أقاربنا من خيار أمته واسترنا وإياهم بذيل حرمته. اللهم احشرنا وإياهم غدا تحت ظل لبائه يا رب العالمين. وإلى حضرات جميع ساداتنا الأنبياء والأولياء والعلماء والشهداء والنجباء والصديقين والصالحين. اللهم ببركاتهم اجعلنا من عبادك الصالحين المفلحين الفائزين الآمنين في الدارين. اللهم اجعلنا وأولادنا هادين مهتدين غير ضالين ولا مضلين حربا لأعدائك وسلما لأوليائك. نحب بحبك من أطاعك من خلقك ونعادي بعداوتك من خالفك من خلقك. ربنا اغفر لنا وارحمنا ولوالدينا ولأساتذتنا وللمصنفين الصالحين وللمؤمنين وللمؤمنات. قولوا إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه دعواهم فيها سبحانك اللهم وتحيتهم فيها سلام. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان. والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان. والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والهب ذو الأسف والريحان. فبأي آلاء ربكما تكذبان. സഹോദരന്മാരെ, ഉസ്താദന്മാരെ, നാം ഇന്ന് ഇവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ ഒരു സ്പർദ്ധ പരിപാടിയാണ് ഇന്ന്. എൻ്റെ കർത്തവ്യമായ സ്വാഗത ഭാഷണം ചെയ്യുക എന്നതാണ്. സ്വാഗത ഭാഷണം. അപ്പോൾ
ഭാസനാക്കാനുള്ള സമയമല്ല, സന്ദർഭവുമല്ല. ഏതായാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെക്കുറിച്ച് ധാരാളം കേട്ട 2 ദിവസത്തെ വാതില് ധാരാളം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബ് പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫലിദാലിക ഫല്യഫറഹു. ഞങ്ങൾ അല്ലാഹുവിന്റെ ഫള് കൊണ്ടും റഹ്മത്ത് കൊണ്ടും ഫലിദാലിക ഫല്യഫറഹു, അതുകൊണ്ട് നിങ്ങൾ സന്തോഷം കൊള്ളുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാരണരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചതിൽ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും സന്തോഷിക്കേണ്ടതാണ്. സന്തോഷിക്കാൻ ഒരു ഭാഗ്യം വേണം ഞങ്ങൾക്ക്. ഒരു ഹൗദുണ്ടെങ്കിൽ മാത്രം സന്തോഷിക്കാനാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കൽ ഏറ്റവും നമുക്ക് കടമയാണ്. ഇന്നലെ ഉസ്താദ് ഞങ്ങൾ ഖത്തീബ് ഉസ്താദ് ഇവിടെ വേണ്ടത്ര വിഷയം പറഞ്ഞു തന്നു. കാലിയോറും എന്തിന് ഒരെന്തെങ്കിലും ക്ഷീരനുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഇത്തിബാവാണ് നമുക്ക് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്ന സമയത്ത് തന്നെ പല അത്ഭുതങ്ങളും ഉണ്ടായി. ഏതെങ്കിലും ഒരു ഉമ്മ പ്രസവിച്ച കുട്ടി മാർഗം ചെയ്തതായിട്ട് ഒരു സുന്നത്തായിട്ട് വന്ന ചരിത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിപ്പിക്കുമ്പോൾ സുന്നത്തായിട്ടാണ്, മാർഗം ചെയ്തതായിട്ടും കണ്ണിലേക്ക് ചുറുമിടപ്പെട്ടതായിട്ടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്തേക്ക് വന്നത്. ഒരു കാര്യം വ്യാസമഹർഷി ചെല്ലുന്ന ഭവിഷ്യപുരാണത്തിൽ തന്നെ ഏകസ്മിന്നന്തരെ വിളേച്ച ആചാര്യ സമന്വിത മഹാമദൈവിഖ്യാത ശിഷ്യശാഖ സമന്വിത നിർഭാഞ്ജേവ മഹാദേവ മരുസല നിവാസിന ലിംഗച്ഛേദി ശിഖാഹീന സുമസദാരി സദൂസക ഉച്ഛാല ഈ സർവഭക്ഷി ഭവിഷ്യതിക്ക് നമോ. ഈ മഹർഷി ചെല്ലുന്നുണ്ട്, ഒരു മരുഭൂമിയിൽ പ്രസവിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് മഹർഷി പറയുന്നത്. മാത്രമല്ല ലിംഗച്ഛേദി ശിഖാഹീന സുമസദാരി സദൂസക, ലിംഗച്ഛേദി അല്ലെങ്കിൽ സുന്നത്താകപ്പെട്ടതായിട്ടാണ് പ്രസവിക്കാൻ ഉണ്ടാവുക. വലിയൊരു ലോകത്തിന്റെ ഒരു കാരുണ്യരായിട്ടാണ് ഉണ്ടാവുക ചെല്ലുന്നത്. അവസാനം ചെല്ലുന്നത് ആ നബി പൂജാതരാകുമ്പോൾ ഞാനെങ്കിലും ജീവിച്ചിട്ടുണ്ടെങ്കിൽ ആ നബിയുടെ കാല് പിടിച്ച് ആ നബിക്ക് കാലത്ത് തണ്ണി വീട്ടിട്ട് ആ തണ്ണിനെ ഞാൻ കുടിക്കുമോ? മഹർഷി പറഞ്ഞ അറിയും ഒരു അമുസ്ലിം. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് ഒരു അമുസ്ലിം ഇത്ര വർണ്ണനാക്കണമെങ്കിൽ മുസ്ലിമായ ഞങ്ങൾക്ക് എത്ര സ്നേഹം വേണോ? സഹോദരന്മാരെ മനസ്സിലാക്കണം. ഞങ്ങൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണോ? ആ റസൂലിന്റെ സുന്നത്ത് ഞങ്ങൾ സുന്നത്ത് ഞങ്ങളെപ്പോലും പിൻപറ്റണം. നബിയുനാ റസൂലുള്ളാഹ്. ഞാൻ പ്രസംഗിക്കുന്നില്ല, മക്കളൊക്കെ പരിപാടിയുണ്ട്, ലേറ്റാന്ന്. എന്റെ കർത്തവ്യം മാത്രം നിറയിച്ചിട്ട് പ്രസംഗിക്കാൻ സമയം കിട്ടിയെങ്കിലും പ്രസംഗിക്കാം. എന്റെ ദൗത്യം മാത്രം ഞാൻ
നിർവഹിക്കുന്നു. ഈ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ എല്ലാമെല്ലാമായ ഈ പള്ളിയുടെ പ്രസിഡന്റായ അബ്ദുൾ റസാഖ് ഹാജി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അബ്ദുൾ റസാഖ് ഹാജി അവർക്ക് എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും ഞാൻ നിറഞ്ഞ മനസ്സോടുകൂടി 1000 സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ ഖത്തീബായ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ, ഇബ്രാഹിം ദാവൂദ് ഉസ്താദ് അവർകൾ, എന്നെ കാന്തിയാറ് പരിചയമുള്ള 8 വർഷത്തോളം നിങ്ങൾക്ക് വേണ്ട പോലെ നസീയത്ത് ഞാനത്തെ രാത്രി വേണ്ടെനിക്ക് നമുക്ക് 7 നിലക്ക് ഫഖീഹായ മസ്അലകൾ പറഞ്ഞു തന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഉസ്താദിനെ എന്റെ സ്വന്തം വകയായിട്ടും ഈ കമ്മിറ്റിയുടെ പരമായിട്ടും നിറഞ്ഞ മനസ്സോടുകൂടി 1000 സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളെ സ്റ്റേജിൽ അതിഥിമാരായിട്ട് വന്ന ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം പാടി അവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബ് ആഫിയത്ത് നൽകട്ടെ. ഇബ്രാഹിം അവർക്ക് എന്റെ സ്വന്തം വകയായിട്ടും ഈ പള്ളിയുടെ കമ്മിറ്റി പരമായിട്ട് ഞാൻ സ്വാഗതം നൽകുന്നു. അതുപോലെ തന്നെ പി മുഹമ്മദ് അല്ല അബ്ദുൽ ഖാദർ, അതായത് ഞങ്ങളുടെ ഖജാൻജി, ബഹുമാനപ്പെട്ടവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അദ്ദേഹത്തിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞാജി, അയാൾക്ക് സുഖമില്ല, നടുവേദന, കാലുവേദന, അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബ് പരിപൂർണ്ണ ആഫിയത്ത് നൽകട്ടെ. അദ്ദേഹത്തിന് ഞാൻ എന്റെ സ്വന്തം വകയായിട്ടും ഈ പള്ളിയുടെ കമ്മിറ്റി പരമായിട്ടും ഞാൻ സ്വാഗതം അരുളുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ ഖജാൻജി അബ്ദുൽ ഖാദർ, അവർക്കും എന്റെ സ്വന്തം വകയായിട്ടും ഈ കമ്മിറ്റിയുടെ പരമായിട്ടും നല്ല മനസ്സോടുകൂടി ഹൃദയമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പി മുഹമ്മദ് സെക്രട്ടറി അവർ, അയാൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അയാൾക്ക് എന്റെ വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും നിറഞ്ഞ മനസ്സോടുകൂടി സ്വാഗതം അരുളുന്നു. അതുപോലെ തന്നെ അബൂബക്കർ ജോയിന്റ് സെക്രട്ടറി, അയാൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന് എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും നിറഞ്ഞ മനസ്സോടുകൂടി സ്വാഗതം നൽകുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാമായ ഉമർ ഫജീർ നമ്മളെ വഖഫിന്റെ സദസ്യരായിട്ടിരിക്കും. ദുനിയാവുക്കും ദീനിക്കും പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബ് നല്ല ദൈവത്തെ പ്രവർത്തിക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിനും എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും 1000 സ്വാഗത പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം കാക്കിക്കാട്, അയാൾക്കും അല്ലാഹു പരിപൂർണ്ണ ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. അദ്ദേഹത്തിനും എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും നിറഞ്ഞ മനസ്സോടുകൂടി സ്വാഗതം അരുളുന്നു. അതുപോലെ തന്നെ CH മൊയ്തീൻ കുഞ്ഞി, മൊയ്ച്ച്, അയാൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ.
എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും 1000 സ്വാഗത പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ അഷ്റഫ് നടുവിത്തല് അയാൾക്കും ആഫിയത്തുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിനും എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും സ്വാഗത ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാമെല്ലാമായ CH അബ്ദുൽ ലത്തീഫ് JF-ന്റെ പ്രസിഡന്റ് ഇവിടെ വേണ്ടിയിട്ട് നല്ല അധ്വാനിച്ചതാണ്. അതുപോലെ തന്നെ JF കമ്മിറ്റിക്കാരെല്ലാവരും കൂടിയിട്ട് റോഡിന്റെ എല്ലാ ഇതും ക്ലീൻ ആക്കിയിട്ട് ഇവിടെയും രാത്രി ഉറക്കില്ലാതെ നല്ല പ്രവർത്തിച്ച പാലക്കാരാണ്. അല്ലാഹുവേ തക്കതായ പ്രതിഫലം നൽകണേ തമ്പുരാനെ, ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ തമ്പുരാനെ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഞാൻ 1000 സ്വാഗതം അർപ്പിക്കുന്നു. അതേപോലെ റഫീഖ് അയാളും അതുപോലെ പഞ്ചായത്ത് മെമ്പർ റഫീഖ് അദ്ദേഹത്തിന്റെ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. അദ്ദേഹത്തിന് എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റി പരമായിട്ടും സ്വാഗതം അറിയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ കമ്മിറ്റിയുടെ എല്ലാ മെമ്പർമാർക്കും, അതുപോലെ തന്നെ JF കമ്മിറ്റിയുടെ എല്ലാ മെമ്പർമാർക്കും, അതുപോലെ തന്നെ ഞങ്ങളെ വിളിച്ചപ്പെട്ട ഉസ്താദന്മാർ രാത്രി പകല് അധ്വാനിച്ച് ഞങ്ങളെ മക്കൾക്ക് വേണ്ടി എല്ലാ നിലക്കും അധ്വാനിച്ച അവർക്കും ഉസ്താദുമാർക്കും എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും ഞാൻ 1000 സ്വാഗതം നൽകുന്നു. അതുപോലെ തന്നെ സിഗ്മ അബൂബക്കർ ലൈറ്റിംഗ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈറ്റിംഗ് മൈക്ക് സെറ്റിംഗ് എല്ലാ വർഷവും അയാളെ വക കമ്മിറ്റി മെമ്പറുമാണ്. എൻ്റെ പഴയ ഒരു ചങ്ങായിയുമാണ്. ഞാൻ പണ്ട് ബൽമത്ത് ലൈറ്റിംഗ് ഫസ്റ്റ് വന്നുണ്ടായവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ തമ്പുരാനെ. അദ്ദേഹത്തിന് എന്റെ സ്വന്തം വകയായിട്ടും കമ്മിറ്റിയുടെ പരമായിട്ടും 1000 സ്വാഗത പൂജകൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കും, അതുപോലെ തന്നെ എന്റെ പിരിച്ചപ്പെട്ട വയസ്സന്മാർ, ബാല്യക്കാർ, പിഞ്ചോമന മക്കള്, വിദ്യാർത്ഥിനികൾ, ഇവിടെ കൂടിയ പിന്നെ ഇവിടെ രാത്രിയും പകലും അധ്വാനിച്ച, അതുപോലെ തന്നെ വാതിലും എല്ലാത്തിനും വന്ന് ശേഖരിച്ച ഉമ്മപ്പെങ്ങന്മാര്, ഞങ്ങൾക്ക് ഭക്ഷണാദികൾ ഉണ്ടാക്കി തന്ന ഉമ്മപ്പെങ്ങന്മാര്, എല്ലാവർക്കും ഒറ്റവാക്കിൽ എന്റെ പരമായിട്ടും അതുപോലെ തന്നെ പിന്നെ കമ്മിറ്റിയുടെ പരമായിട്ടും സ്വാഗതം അറിഞ്ഞുകൊണ്ട് എന്റെ സ്വാഗത ഭാഷണത്തിലേക്ക് വിരാമം കുറിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ಗಾನದ ಮೂಲಕ ನಮ್ಮನ್ನೆಲ್ಲ ಸ್ವಾಗತಿಸಲಿದ್ದಾರೆ ಸಂಭ್ರಮಕ್ಕೆ ಮರಹಬವ ಕೋರಿ ಉಮರ ವೃಂದದ ನಾಯಕ ಮನೆಗೆ ಸಜೀವ ಮಸೂಲಿಯ ಪ್ರೆಸಿಡೆಂಟರಿಗೆ ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರಿಗೆ ಉಮರ ವೃಂದದ ನಾಯಕ ಮನೆಗೆ ಸಜೀವ ಮಸೂಲಿಯ ಪ್ರೆಸಿಡೆಂಟರಿಗೆ ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರಿಗೆ ದಕ್ಷತೆಯ ಆಡಳಿತಕ್ಕೆ ಮಾದರಿಯಾಗಿರುವ ಅಬ್ದುಲ್ ರಜಾಕ್ ಜಿಗೆ ಕೋರುವ ಸ್ವಾಗತವ. ದಕ್ಷತೆಯ ಆಡಳಿತಕ್ಕೆ ಮಾದರಿಯಾಗಿರುವ ಅಬ್ದುಲ್ ರಜಾಕ್ ಜಿಗೆ ಕೋರುವ ಸ್ವಾಗತವ. ಉದ್ಘಾಟಿಸುವರು ಈ ಸಭೆಯನ್ನ ನಮ್ಮ ಕಥೆ ಪುಸ್ತಕಗಳು ಬಣ್ಣ ಉನ್ನತ ವಿದ್ವಾಂಸರು ಬಹುಮಾನ್ಯ. ಉದ್ಘಾಟಿಸುವರು ಈ ಸಭೆಯನ್ನ ನಮ್ಮ ಕಥೆ ಪುಸ್ತಕಗಳು ಗಣ್ಯ ಉನ್ನತ ವಿದ್ವಾಂಸರು ಬಹುಮಾನ್ಯ. MAI ಇಬ್ರಾಹಿಂ ದಾರಿನ ಪ್ರೀತಿಯ ಗುರುಗಳಿಗೆ ಈ ಪುಣ್ಯ ವೇದಿಕೆಯಲ್ಲಿ ಸ್ವಾಗತ ವಂದರಿಗೆ. MAI ಇಬ್ರಾಹಿಂ ದಾರಿ
അറിഞ്ഞു പ്രീതിയ ഗുരുಗಳಿಗೆ ಈ ಪುಣ್ಯ ವೇದಿಕೆಯಲ್ಲಿ ಸ್ವಾಗತವಂಜಲಿಗೆ ಆಡಳಿತ ಕಮಿಟಿಯ ಉನ್ನತಿಗಾಗಿ ದುಡಿಯುತ್ತಿರುವರು ಪದ್ಧತರಾಗಿ ಇಬ್ರಾಹಿಂ ಪಾಡಿ ಕುನ್ನಿಯಾದಿ ಆಡಳಿತ ಕಮಿಟಿಯ ಉನ್ನತಿಗಾಗಿ ದುಡಿಯುತ್ತಿರುವರು ಪದ್ಧತರಾಗಿ ಇಬ್ರಾಹಿಂ ಪಾಡಿ ಕುನ್ನಿಯಾದಿ ಅಧ್ಯಕ್ಷ ಜಯಮೀನ ಅಬ್ದುಲ್ ಲತೀಫರಿಗೂ ಎದೆತೊಂಬೆ ಮರವ ಕೋರಿ ಆದರ ನೀಡುವೆವು ಅಧ್ಯಕ್ಷ ಜಯಮೀನ ಅಬ್ದುಲ್ ಲತೀಫರಿಗೂ ಎದೆತೊಂಬೆ ಮರವ ಕೋರಿ ಆದರ ನೀಡುವೆವು ಉನ್ನತ ಸಮಿತಿಗೆ ಮೈ ಸೆಕ್ರೆಟರಿ ಮೋಯಿನ್ ಚಾಕ ಸದ್ಗುಣ ವ್ಯಕ್ತಿ ಮಾನ್ಯ ಖಜಾಂಚೀದ ಉನ್ನಾಜಿ ಉನ್ನತ ಸಮಿತಿಗೆ ಮೈ ಸೆಕ್ರೆಟರಿ ಮೋಯಿನ್ ಚಾಕ ಸದ್ಗುಣ ವ್ಯಕ್ತಿ ಮಾನ್ಯ ಖಜಾಂಚೀದ ಉನ್ನಾಜಿ ಆಡಳಿತ ಕಮಿಟಿಯ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ ಎದೆತೊಂಬೆ ಮರಹಬ ಆಡಿ ಆದರ ನೀಡುವೆವು ಆಡಳಿತ ಕಮಿಟಿಯ ಎಲ್ಲ ಸದಸ್ಯರಿಗೂ ಎದೆತೊಂಬೆ ಮರವಾಡಿ ಆದರ ನೀಡುವೆವು ಉಸ್ತಾದ್ ಆರಿಸ್ ಲತೀಫಿಗೆ ನಮ್ಮ ಕೆಪಿ ದಾರಿಮಿ ಉಸ್ತಾದಿಗೆ ಸುಮ್ಮ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ ಖಾದರ್ ಧರ್ಮ ಉಸ್ತಾದ್ ಆರಿಸ್ ಲತೀಫಿಗೆ ನಮ್ಮ ಕೆಪಿ ದಾರಿಮಿ ಉಸ್ತಾದಿಗೆ ಸುಮ್ಮ ಉಸ್ತಾದ್ ಅಬ್ದುಲ್ ಖಾದರ್ ಧರ್ಮ HIM ಮದ್ರಸಾದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೂ ಆಡಲು ಸ್ವಾಗತ ಕೋರಿ ಪ್ರೀತಿಯ ಮಕ್ಕಳಿಗೂ HIM ಮದ್ರಸಾದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೂ ಆಡಲು ಸ್ವಾಗತ ಕೋರಿ ಪ್ರೀತಿಯ ಮಕ್ಕಳಿಗೂ ಜಯಂತ ಸದಸ್ಯರಿಗೂ ಮರಹಬಗಾನ ಸೋದರ ಸೋದರಿಗೂ ನಮ್ಮ ನಾಯಕ ಬಂಧಕ್ಕೆ ಸ್ವಾಗತ ಗಾನ ಜಯಂತ ಸದಸ್ಯರಿಗೆ ಮರಹಬಗಾನ ಸೋದರ ಸಹೋದರಿಗೂ ನಮ್ಮ ನಾಯಕ ವೃಂದಕ್ಕೆ ಸ್ವಾಗತ ಗಾನ ಈ ಊರ ಎಲ್ಲ ಜನತೆಗೆ ಸ್ವಾಗತ ಕೋರುವೆವು ಐಶ್ವರ್ಯ ನೀಡಲಿ ನಮಗೆ ರಕ್ಷಕ ಅಲ್ಲಾಹು ಮೊಜಮ್ಮಿಲ್ ಮುಸ್ತಫ ನಬಿಯ ದಾರಿಯಲ್ಲಿ ಸಾಗಿ നിജവാദ മുസ്ലിമരാകി ഏതൊരു പണി ഇല്ലെങ്കിലാണ് നമുക്ക് ആ മദ്രസയിലേക്ക് അയക്കേണ്ടത് എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെ തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. കൃത്യമായി കുട്ടികളെ മദ്രസയിലേക്ക് വിടുന്നു. ഏതെങ്കിലും 100-ൽ 1-2 ആൾക്കാരെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഇനി വരാൻ പറ്റിയില്ല എങ്കിൽ തന്നെ മുൻകൂടി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഇൻട്രസ്റ്റ്, ഈ ഉത്സാഹം നിങ്ങൾക്ക് ഉണ്ടാകണം. നമ്മുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ മക്കളെ ഉസ്താദന്മാർക്ക് കിട്ടാറില്ല. ഉസ്താദന്മാർ കൃത്യമായി ഉളുവെടുക്കാനും നിസ്കരിക്കാനും ഹദ്ദാദ് ചെല്ലാനും മറ്റുള്ളതായ കാര്യങ്ങൾ പഠിപ്പിക്കാനും എല്ലാം സാധിക്കുന്നത് മദ്രസയിലേക്ക് വരുമ്പോഴാണ്. മദ്രസ വിട്ടതിന് ശേഷം കൃത്യമായി പള്ളിയിലേക്ക് അയക്കേണ്ടത് പ്രത്യേകിച്ചും ഉമ്മാന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ബാപ്പ ചിലപ്പോൾ നാട്ടിലുണ്ടാവില്ല, ഉണ്ടെങ്കിൽ ബാപ്പയും അതിനു വേണ്ടി തുണിയണം. ഞാൻ പറയുന്നത് മദ്രസയിൽ പഠിച്ചതിന് ശേഷമുള്ള യുവാക്കൾ, ആ യുവാക്കൾ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ മറ്റുള്ളതായിരിക്കുന്ന ദീനീ കർമ്മങ്ങൾ ചെയ്താൽ പോരാ. അതിനു വേണ്ടിയുള്ള ഉത്സാഹം, അതിനു വേണ്ടിയുള്ള പ്രോത്സാഹം, അത് പ്രോത്സാഹനം നൽകേണ്ടത് ഉമ്മ, പിന്നീട് ബാപ്പയാണ്. ഞാൻ അങ്ങനെ പറയുന്നത്, അധിക ബാപ്പന്മാരും പുരയിലുണ്ടാകില്ല. പകൽ സമയത്ത് രാത്രി വരും, സുബഹിക്ക് പോകും. അതിനിടയിൽ മക്കളുടെ കാര്യം ചിന്തിക്കുന്നത് ഉമ്മമാരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും ഉമ്മ, പിന്നീട് ബാപ്പ. ഇല്ലെങ്കിൽ നിങ്ങളോട് അല്ലാഹു തആല ചോദ്യം ചെയ്യും. അത് ഗൗരവമായി നിങ്ങൾ കണക്കിലെടുക്കണം. കാരണം എന്ത്, നാം ജനിക്കുമ്പോൾ തന്നെ നമുക്ക് അല്ലാഹു തആല പല ബാധ്യതകളും നമുക്ക് വെച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യന്മാരും അവരവരുടെ ഉത്തരവാദിത്വത്തിന് അവർ ബാധ്യസ്ഥരാണ്. അവരവരുടെ ഉത്തരവാദിത്വം അവർ നിറവേറ്റണം. അവരവർക്കുള്ള ഉത്തരവാദിത്വം അവർ നിറവേറ്റിയില്ല എങ്കിൽ ദുനിയാവിലെങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നല്ലാതെ അല്ലാഹുവിൻ്റെ കോടതിയിൽ അത് ഏഡ് ചെയ്യപ്പെടുന്നു. അത് ഏഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ അല്ലാഹു തആല നമ്മോട് നാം ചെയ്ത കർമ്മങ്ങൾ മുഴുവനും രേഖപ്പെടുത്തിയ കിതാബ് നമ്മളോട് തന്നിട്ട് വായിക്കട എന്ന് പറയുമ്പോൾ മാലിഹാദൽ കിതാബ്
ലാ യുഗാദിറു സ്വഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. എന്തൊരു കിതാബാണിത്! ഒരൊറ്റ സന്തോഷമോ ഒരൊറ്റ ചെറുദോഷമോ ഞാൻ ചെയ്തത് ഇതിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെയല്ല. പടച്ചവനെ, എന്തൊരു കിതാബാണ് ഇത് എന്ന് ആ കിതാബ് കിട്ടുമ്പോൾ നമുക്ക് ബേജാറാകേണ്ടി വരും. അതിൽ നമ്മുടെ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാത്തതും ഉണ്ടാകും. അതുകൊണ്ട് ഈ അവസരം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കുള്ള മക്കളുടെ കാര്യം ദീനീ ചിട്ടപ്രകാരം നിങ്ങൾ ആ മക്കളെ വളർത്തണം. പിന്നെ ഞാൻ പറയുന്നത്, ഏറെ മക്കളെ ഉപദേശിക്കണമെന്നില്ല, ഒരിക്കലും നല്ലവരുടെ മക്കളെ ഉപദേശിക്കണമെന്നില്ല. എന്ന് പറഞ്ഞാൽ, കൃത്യമായി ബാങ്ക് കേൾക്കുമ്പോൾ പള്ളിയിലേക്ക് വരുന്ന ഒരു ഉപ്പ, ആ ഉപ്പ മോനെ പള്ളിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആ മകന്റെ കൈയും പിടിച്ച് വരുമ്പോൾ മകൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഉപ്പ നിസ്കരിക്കലേ ഇല്ല, ഉപ്പ കളവന്നെയാണ് പറയുന്നത്. ഉപ്പ 24 മണിക്കൂറും ബസ് സ്റ്റാൻഡിലും പീടികയുടെ കരയിലും ഇരുന്ന് ആരാന്റെ പ്രസാദും ഹീബത്തും പറയുന്നവനാണ്. നിന്റെ മകൻ നന്നാകുവാൻ പ്രയാസമുണ്ട്. നിന്റെ മകൻ നിന്നേക്കാൾ അപ്പുറമാണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് ജീവിതം നന്നാക്കുക. നാം എന്തെങ്കിലും തെറ്റ് നമ്മളിൽ നിന്ന് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നാം അതിനെ മറ്റുള്ള ജനങ്ങളിലേക്ക് മറച്ചു വെക്കുന്നത് പോലെ സ്വന്തം ഭാര്യയെയും മക്കളെയും അറിയിക്കുക പോലും ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു നിസ്കാരം നിങ്ങൾക്ക് ഖളായിപ്പോയി, നിങ്ങൾക്കുള്ള നിസ്കാരം ഖളായി എന്ന് നിങ്ങൾ വിളിച്ചു പറയരുത്. വീട്ടിൽ ഭാര്യയുടെ മുന്നിലോ മക്കളുടെ മുന്നിലോ ഖളായിപ്പോയെങ്കിൽ വേഗം പള്ളിയിലേക്ക് വന്ന് ഖളാ വീട്ടിൽ അല്ലാട് പൊറുക്കല്ല തേടുക. കാരണം അവിടെ വാല്യൂ കുറയും. ആ കുട്ടികൾക്കുള്ള മനസ്സിൽ ഇതിന്റെ ഗൗരവമില്ലാതെയായി പോകും. അതുകൊണ്ട് കൂടുതൽ പരത്തി പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും സമയം അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരു കാര്യം പ്രത്യേകിച്ചും പറയുന്നത്, നമ്മുടെ നാട്ടിൽ എനിക്കറിഞ്ഞത് പ്രകാരം പെണ്ണ് കെട്ടി ആ പെണ്ണിന് വേണ്ടതുപോലെ ചെലവ് കൊടുക്കാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ നിങ്ങൾ കേൾക്കും, നിങ്ങൾക്കായിരുന്നപ്പ ഇതെല്ലാം അറിയുന്നത്. അതൊന്നും ഞാൻ ആരെയും മനസ്സിൽ വെച്ചിട്ട് പറയുന്നതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റണം. സ്വന്തം പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണിന് ചെലവ് കൊടുക്കേണ്ടത് നീയാണ് മരിക്കുന്നത് വരെ. നിന്റെ മോനല്ല, നിന്റെ സഹോദരനല്ല, നിന്റെ അനുജനല്ല, നിന്റെ പെങ്ങളല്ല. നീ ഒരു പെണ്ണിനെ കെട്ടിയാൽ ആ പെണ്ണിന് നീ ചെലവ് കൊടുക്കുന്നത് ഒരു ദിവസത്തിൽ എത്രയാണ് ആ പെണ്ണിന് ചെലവ് തരുന്നത്? പല്ലിനിടക്ക് കുത്തുന്ന ഈർക്കിൽ പോലും നീ അവൾക്ക് ആവശ്യമാണെങ്കിൽ കൊടുക്കണം. അവളുടെ ബാപ്പാന്റെ വീട്ടിൽ അവൾ പണിയെടുക്കുന്നവളല്ല, അവളുടെ ബാപ്പയുടെ വീട്ടിൽ പണിക്കാരുത്തി ഉണ്ട് എങ്കിൽ നീയും പണിക്കാരുത്തിയെ വെച്ച് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, പറയാൻ പലതുമുണ്ടായിരുന്നു. എങ്കിലും സുഹൃത്തുക്കളെ, നീ ആ ഒരു പെണ്ണിന് നീ ഒരു ദിവസത്തിൽ 300 രൂപയാണ് ചെലവ് എങ്കിൽ, ഒരു ദിവസം നീ ആ പെണ്ണിന് 300 കൊടുത്തില്ല എങ്കിൽ അവളിൽ നിന്ന് നീ 300 കടം വാങ്ങിയവനെ പോലെയാണ്. ഓരോ ദിവസത്തിലും എത്രയാണോ ചെലവ് വരുന്നത് അത് നീ കൊടുത്തില്ല എങ്കിൽ നിന്റെ മേലത് കടമാണ്. അത് എത്ര മുന്നോട്ട് പോയാലും ഇവിടെ സംഖ്യ കൂടും. ഞാൻ നേരത്തെ പറഞ്ഞ കിതാബിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിനക്ക് വരും. അവൾക്ക് നീ ചെയ്ത അമല് കൊടുക്കേണ്ടി വരും. ഇത് മക്കളെ കളിയല്ല, മനസ്സിലാക്കണം. ഒരു പെണ്ണ് കെട്ടുക എന്ന് പറഞ്ഞാൽ കിട്ടിയ സ്ഥലത്തെല്ലാം പോയിട്ട് പെണ്ണ് കെട്ടുന്നതല്ല. ആ പെണ്ണിന് വേണ്ടുന്ന ചെലവുകൾ കൊടുക്കണം. അവൾക്ക് വേണ്ടുന്ന മറ്റുള്ള ബാധ്യതകൾ അവൻ തീർത്തു കൊടുക്കണം. പെണ്ണുങ്ങളും അതേപോലെ തന്നെ ഭർത്താവിനിക്ക് ഭയപ്പെട്ടാൽ, ഭർത്താവ് പറഞ്ഞതുപോലെ കേട്ടാൽ മാത്രമാണ് ഈ ചെലവിന് അവളും ബാധ്യസ്ഥ ആകുന്നത്. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നു, ആരും ഏതും പറയുന്ന കേട്ട് സ്വന്തം ഭാര്യയെ ദൂരീകരിക്കരുത്. തലാഖ് ചൊല്ലുന്നുമില്ല, ചെലവിന് കൊടുക്കുന്നുമില്ല. അവളെ നീ ബന്ദ് ചെയ്തു വെച്ചു, നിന്നെ അള്ളാഹു ബന്ദ് ചെയ്യും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ചുരുക്ക വാക്കിൽ മാത്രം അങ്ങനെ ഞാൻ പറഞ്ഞ് ഇപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് കുട്ടികൾക്കുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾക്ക് ഇനിയും പറയണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പിന്നീട് നമുക്ക് പറയാം. അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ എനിക്ക് പറയാം. ഞാൻ നിങ്ങളോട് പറയുന്നത്, കൊല്ലത്തിൽ 1-2 പ്രാവശ്യം അല്ലെങ്കിൽ 2-3 പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികൾ വെച്ച് ഒരു ഹയാത്ത് ഉണ്ടാക്കണം. കാരണം എന്ത്, പൈസ ആവുമെന്നെങ്കിൽ പേടിക്കേ വേണ്ട. പൈസനെ പറ്റി
നിങ്ങൾ ഇവിടെ അറിയിച്ചെങ്കിൽ മതി. പൈസ അന്നത്തെ ചിലവിൻ്റെ പൈസ ഞാനാക്കി തരാം. പൈസ പിരിവാക്കാൻ പറ്റാതാന്ന് പറയാൻ വേണ്ട, പൈസനെ പറ്റി പേടിക്കണ്ട. അതുകൊണ്ട് കൊല്ലത്തിൽ 1, 2, 3 പ്രാവശ്യം. പിന്നെ ആൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും പരിപാടി വെക്കാതിരിക്കാൻ പാടില്ല. ചുറ്റുഭാഗത്തുള്ള പള്ളികളിൽ കൊല്ലത്തിൽ 2, 3 പ്രാവശ്യം ഇങ്ങനെയുള്ള മതപ്രഭാഷണങ്ങൾ നടക്കുന്നു. അവിടെ ആൾ വന്നെങ്കിലും വന്നില്ലെങ്കിലും അത് പ്രശ്നമല്ല. ആൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന ദൗത്യം നാം ചെയ്യാതിരിക്കാൻ പറ്റൂല. 950 കൊല്ലം നൂഹ് നബി അലൈഹി ഇസ്ലാം ഈ ദീനിലേക്ക് വിളിച്ചിട്ട് ആ ബഹുമാനപ്പെട്ടവരൊക്കെ സൗകര്യമെല്ലാം ചെയ്ത് തന്നിട്ട് നാം അതിനെ ഉപയോഗപ്പെടുത്താതിരിക്കരുത്. അതിനെ ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ചുരുങ്ങിയ വാക്കിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് ഇവിടെ ഇൻഷാ അല്ലാഹ് ഇശാ നിസ്കാരത്തിന് ശേഷം ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് കുട്ടികൾക്കുള്ള പരിപാടി നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരു ക്വിസ് പ്രോഗ്രാം ഉണ്ട്. അതായത് ഇവിടെ ക്വിസ്, ആ ചോദ്യം അവിടെ 8ൻ്റെ പെട്ടിയിൽ ഇടും. അതിനെ നിങ്ങൾ 10 ചോദ്യങ്ങളാണ് അതിലുള്ളത്. ആ ഓരോ ചോദ്യങ്ങളും കൃത്യമായി 10 നമ്പർ ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട്. 11 ഉണ്ടല്ലേ, 11 ചോദ്യങ്ങളുണ്ട്. ആ 11 ചോദ്യങ്ങൾക്ക് മറുപടി എഴുതാൻ, ഉത്തരം എഴുതാൻ നിങ്ങൾ പേജ് തിരിച്ച് പിടിച്ച് ബാക്കിൽ നിങ്ങൾക്കറിയുന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ എല്ലാം അറിയുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അറിയുന്നതിൻ്റെ നമ്പർ ഇട്ട് ഉത്തരം എഴുതുക. ചോദ്യത്തിൻ്റെ അവിടെ തന്നെ എഴുതാനുള്ള സൗകര്യം അതിലില്ല. മറിച്ച് വെച്ച് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അറിയുന്നതെങ്കിൽ 2 ഇട്ട് അതിൻ്റെ ഉത്തരം ഇന്നത് എന്ന് എഴുതുക. നമ്പർ ഇട്ടിട്ട് നിങ്ങൾ എഴുതണം. അതേപോലെ തന്നെ ആ ചോദ്യത്തിൽ ഉത്തരമെല്ലാം എഴുതിയതിന് ശേഷം നിങ്ങൾക്കുള്ള പേരും നാടും, നിങ്ങളെ പരിചയം കിട്ടണം ആരാണിത് എന്ന്, പേരും നാടും എഴുതണം. അതേപോലെ തന്നെ ആ ചോദ്യം ഇവിടെ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ മാത്രം അറിഞ്ഞില്ല, വേറെ ആരും അറിഞ്ഞിട്ടില്ല. എങ്കിലും ഉസ്താദന്മാർ ആ ചോദ്യത്തിൽ കൂടാൻ പാടില്ല. ആ ചോദ്യത്തിൽ, ആ ക്വിസ് മത്സരത്തിൽ ഉസ്താദന്മാർ ആരും കൂടരുത് എന്നറിയിക്കുന്നു. ഇവിടെ MC ആക്കുന്നവർ, അമ്മി, റംഷീദ്, അവർക്കെല്ലാം കൂടാം. കാരണം ഞാൻ ചോദ്യത്തിൻ്റെ ഉത്തരം അവർക്ക് കൊടുത്തിട്ടില്ല. അത് ഉത്തരം എഴുതിയിട്ട് വന്നിട്ട് ഇട്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് അതിനെ തിദ്ദാൻ വേണ്ടി പിന്നീട് ഞാൻ ഉത്തരം കൊടുക്കാം എന്ന് വിചാരിച്ചതാണ്. അവർക്കും കൂടാം. പിന്നെ ചോദ്യം വന്നിട്ട് ഒന്നിലധികം ആൾക്കാർക്ക് ഒരേപോലത്തെ മാർക്കുണ്ടെങ്കിൽ ഇവിടെ നറുക്കിട്ടിട്ട് അതിനെ എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ഫസ്റ്റും സെക്കൻഡുമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആരാണ് ഫസ്റ്റ് ആരാണ് സെക്കൻഡ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, പിന്നെ ഇൽമ് പരത്തുന്ന ഒരു രൂപമാണ്, ഒരു ഭാഗമാണത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എല്ലാവർക്കും അതിൻ്റെ 11 ചോദ്യത്തിൻ്റെ ഉത്തരവും പിന്നീട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അനൗൺസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഉത്തരങ്ങൾ മനസ്സിലാക്കാം. എല്ലാം വേണ്ടതുപോലെ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ എന്ന അല്ലാഹുവിൻ്റെ തിരുവചനം കൊണ്ട് ಈ ಸಭೆಯ ಉದ್ಘಾಟನೆ ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ಇಚ್ಛಿಸ ಬಯಸುವವರು ಯಾರಾದರೂ ನಗದು ಬಹುಮಾನವನ್ನ ಕೊಡಲು ಇಚ್ಛಿಸ ಬಯಸುವವರು ಬಂದು ನಮ್ಮಲ್ಲಿ ಕೊಡಬಹುದು ಅಂತ ಹೇಳಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಅದು ಮಾತ್ರವಲ್ಲದೆ ಪೋಷಕರ ಗಮನಕ್ಕೆ, ಪೋಷಕರು ಯಾರಾದರೂ ತಮಗೆ ಉತ್ತಮ ಕಂಡಂತಹ, ಅತ್ಯುತ್ತಮವಾದಂತಹ ಪ್ರದರ್ಶನ ಕಂಡಂತಹ ಮಕ್ಕಳಿಗೆ ಏನಾದರೂ ನಗದು ಬಹುಮಾನವನ್ನು ಕೊಡಲು ಇಚ್ಛಿಸಿದ್ರೆ ಬಂದು ಕೊಡಬಹುದು ಅಂತ ಹೇಳಿ ತಮ್ಮಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತೇನೆ. ಮಕ್ಕಳ ಪ್ರತಿಭಾ ಪ್ರದರ್ಶನ ಪ್ರಾರಂಭವಾಗಲಿದೆ. ಅದನ್ನ ಅವರ ಹೆಸರನ್ನ ಮೊದಲಾಗಿ ನಮ್ಮ ಬೆಲ್ಮಾ ಉಸ್ತಾದ್ರವರು ಮುಜಮ್ಮಿಲ್ ಕೆಳಗಿನ ಮದರಸ ಮದೀನತ್ತು ಮಯಂಗೊನ್ನ ಮರದ ಗಮಯಿಲಂಗೊನ್ನ ಮಹಬೂಬ ನಬಿಯೇ ಸಲಾಮಲೈಕಾ ಸಲಾಮಲೈಕಾ മനസകങ്ക വർണ്ണരോ കനിവിന്റെ പകർന്നരോ മഹബൂബ റസൂല് സലാമലൈക സലാമലൈക റൂഹി പിതാക്ക യാ റസൂലല്ലാഹ് റൂഹി പിതാക്ക യാ നസൈബല്ലാഹ് റൂഹി പിതാക്ക യാ റസൂലല്ലാഹ് റൂഹി പിതാക്ക യാ നസൈബല്ലാഹ്
മദീനത്ത് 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 മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹാബൂബ് നബിയെ സലാം അലൈക സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പുകഴ്ന്നൊരു മഹാബൂബ് റസൂല് സലാം അലൈക സലാം അലൈക. അകൽ തൊഴുബദിക്കിലന്ന് അനയാൻ കുതിച്ചു ഞാൻ അരികിലെത്തി മൊത്ത സലാം മോദിടാനിച്ചു ഞാൻ. അകൽ തൊഴുബദിക്കിലന്ന് അനയാൻ കുതിച്ചു ഞാൻ അരികിലെത്തി മൊത്ത സലാം മോദിടാനിച്ചു ഞാൻ. ആഗ്രഹങ്ങളാൻ മണ്ണിലേക്കൊരുക്കി ഞാൻ ആഗ്രഹം പിടിച്ചു പോലെ ഹാദിമാവും ഞാൻ. ഉദിപതിമായി മദദേ മുത്ത മുഹമ്മദരേ ഉദിപതിമായി ദീനയിൽ പാടിത്തിരി പാടിത്തേരിടും പുലാരി. മദീനത്ത് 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 മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹാബൂബ് നബിയെ സലാം അലൈക സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പുകഴ്ന്നൊരു മഹാബൂബ് റസൂല് സലാം അലൈക സലാം അലൈക. ഖുർആൻ ഓതുക കുട്ടികളെ നേടുക കുട്ടികളെ വിജയം നേടുക കുട്ടികളെ. അല്ലാഹ് തന്ന കിതാബാണ് റബ്ബിൻ തന്ന കലാമാണ് ദീനിൻ നിയമവിലക്കാണ് ഖുർആൻ നമ്മുടെ സത്താണ്. ഓതുക ഓതുക കുട്ടികളെ ഖുർആൻ ഓതുക കുട്ടികളെ നേടുക നേടുക കുട്ടികളെ വിജയം നേടുക കുട്ടികളെ. Assalamualaikum warahmatullahi wabarakatuh. Prophet Muhammad sallallahu alaihi wasallam was born in a 517 in ordinary family in Makkah. His father died before his birth and his mother also died when he was only 6 years old. He was brought up by his paternal uncle at the age of 20. He married Khadija. She was a source of inspiration to him. She is a turning point in his life. Not only she solved many financial problems in his life, 7 children went to them and there was no son into their male family. He did not take another wife during the lifetime of Khadija. Prophet Muhammad sallallahu alaihi wasallam used to get the message from an angel call. The angel gave the message to establish a new religion and the God's messenger. I conclude my speech. وآخر دعوانا الحمد لله رب العالمين. السلام. തീരവനലരഞ്ഞ അവീട്ടിൽ പാതുലിയായി പമണിയായി പതലായി തേവയാം മർഹബാ നബി താആ മൗലിദുൻ നബി ജാആ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരെ ത്വയ്യിബ ത്വയ്യിബ യാ ത്വയ്യിബ. തിങ്ങതാ റസൂലുള്ളാഹി തീരമണലരഞ്ഞ വീട്ടിൽ പാതുലിവായി പമണിയായി പതല തെളിയുകയാം മർഹബാ നബി താആ മൗലിദുൻ നബി ജാആ യാ റസൂലേ യാ ശഫീഅ യാ മുസമ്മിലരെ ഖൈറൻ വജന മന്ത്രമേരെ അഖിലം പാടിയ റസൂലേ പുണ്യം മുസ്തഫ നബി മുജ്തബ നബി മുത്തയ നബി ഖൈറൻ വജന മന്ത്രമേരെ അഖിലം പാടിയ റസൂലേ പുണ്യം മുസ്തഫ നബി മുജ്തബ നബി മുത്തയ നബി ആശിമം ഖുറൈശി മലരെ
നൂറ് ആസിമുന്നബി ആമിദന്നബി മുർസൽ നബിയേറെ ആശിമം ഖുറൈശി മലര് ആലുമൊത്തം പുകഴ്ത്തനോറ് ആശിമുന്നബി ആമിദന്നബി മുർസൽ നബിയേറെ തിങ്ങുക റസൂലുള്ളാഹി തീരമണരാരങ്ങ അവിട്ട് പാതുലിയുമായി പാവണിയായി പതലായി തെളിയുകയും മർഹബാന് മൗലിദുൻ നബി യാ റസൂലേ യാ ഷഫീ യാ മുസമ്മിലരേ ಸಮಾಗಮವಾಗಿದೆ. ಮುಗಿಲಿನಂಚಿನಲ್ಲಿ ಮಿಂಚುವ ಹೊಳಪಿನ ನಕ್ಷತ್ರ ಪುಂಜಗಳಂತೆ ಪ್ರಜ್ವಲಿಸಿದ ಅಖಿಲ ಬ್ರಹ್ಮಾಂಡ ಸೃಷ್ಟಿಯ ಉಗಮಕ್ಕೆ ಕಾರಣೀಕರ್ತ ಲೋಕಗುರು ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರು ನಡೆ ನುಡಿ ನಿರ್ಮಲ ವ್ಯಕ್ತಿತ್ವ ಮಾತು ಮೌನ ಮತ್ತು ವೇಷಭೂಷಣಗಳೆಲ್ಲವೂ ಮಾನವ ಕುಲಕ್ಕೆ ಮಾದರಿ. 6ನೇ ಶತಮಾನಗಳ ಕರಾಳ ಅಧ್ಯಾಯ ಆಧುನಿಕ ಜಗತ್ತು ಕನಸು ನನಸಿನಲ್ಲೂ ಊಹಿಸುವಂತದ್ದಲ್ಲ. ಅಶಾಂತಿ ಅಂಧಾಕಾರದಲ್ಲಿ ನಲುಗಿದ ನೀಚ ಸಮೂಹವನ್ನು ಕಾರುಣ್ಯದ ಸಂಕೋಲೆಯಲ್ಲಿ ಬಂಧಿಸಿ ಉತ್ತಮರನ್ನಾಗಿಸಿದ ವಿಶ್ವಗುರು ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಹೆಣ್ಣು ಮಗು ಅಪಶಕುನವೆಂದು ಬಗೆದು ಜೀವಂತ ಹೂತು ಬಿಡುವ ಕಿರಾತನ ಸಂಪ್ರದಾಯದಿಂದ ಹೆಣ್ಣಿಗೆ ಸೂಕ್ತ ಸ್ವಾತಂತ್ರ್ಯವನ್ನು ದೊರಕಿಸಿಕೊಟ್ಟ ಪ್ರವಾದಿ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅಕ್ರಮ ಅನ್ಯಾಯ ಮಾಡಿದರೂ ನಮ್ಮವನೆಂಬ ಕಾರಣಕ್ಕೆ ಸಹಕರಿಸುವುದೇ ಕೋಮವಾದ ಎಂದು ತಿಳಿಸಿಕೊಟ್ಟ ಅಜೇಯ ನಾಯಕ ಮೊಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ इंग्लिश मीडियम ಏನು ಇಂಗ್ಲಿಷ್ ದುನಿಯಾಗೂ ಮಾತ್ರ ನಾಳೆ ಮನುಷ್ಯ ನಂಗೆ ಬೆಮ್ಮೈ ದರ್ಸ್ ಅಲ್ಲಲ್ಲಪ್ಪ ದರ್ಸ್ ವರಂ ಪೇಡಿ ಅವ್ರಲ್ಲ ಉಸ್ತಾದ್ ಮಾಡ ಅರ್ಥಂಗಿ ಉಸ್ತಾದ್ ಮಾಡ ಅಡಿಕೆ ನಂಗೆ ಇನ್ನು ಬರಗು ಪಿಸ್ತತ್ರ ಅಡಿಕೆ ಬೇರ್ಕೆನ ನಾಳೆ ದರ್ಸ್ ಬಾ ನಾಳೆ ದರ್ಸ್ ರಜಲ್ಲ ಮಿರಾದ್ ನೀಚೆ ನನಗೆ ದರ್ಸ್ ಬರ ಬೇಡಿ ಅವಳು ದರ್ಸ್ ರಜಗಿಟ್ರೆ ಬೇಗ ನೆನಪವಳು ಅಲ್ಲಲ್ಲಪ್ಪ ಇಪ್ಪ ಪೋಯಂಗೆ ಜಾವೋರು ಶಿವವರ್ಗಿಕೊಂಡು ರೆಸ್ಟ್ ಎಡ್ಕೊಂಡು ದರ್ಸಿಗೆ ನಾಳೆ ಬಂದೆ ನೀನು ಸರಿ ಅವಳ ನಕ್ಕೊಂಡಿಲ್ಲ ನಿನ್ನ ಮನಸ್ಸು ಸ್ಕೂಲೇ ಉಂಟು ತಲೆ ಮನಸ್ಸು ನಿನ್ಗೆ ಎಡ್ಲಬ್ಬ ಆಯ್ತಾಯ್ತು ನಿಜವೇ ಅರಬಿ ಯಾವನುಂಟು ಅರಬಿ ಗತ್ತರದಲ್ಲಿ ಸ್ಥಾನ ಉಂಡ ಅರಬಿ ಕುರಾಂಡ ಭಾಷೆ ಅರಬಿ ಇಸ್ಲಾಂಡ ಭಾಷೆ ಅರಬಿ ಸ್ವರ್ಗದ ಭಾಷೆ ಆಯ್ತಾಯ್ತು ಮುತ್ತನೆ ಬಿರ ಬಿರ್ಸತ್ತ ಗೊರ್ಚಿಟ್ಟು ಒಂದು ಜಂಟು ಫಲಕನ ಚೊಂದಟ್ಟು ನಿಪ್ಪಾಟ್ರೆ ಅಲ್ಲಾಹ್ ತೌಫೀಕ್ ತರಟ್ಟೆ ಆಮೀನ್ പിർസത്തോ ചങ്ങായിമാരെ അള്ളാഹു അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവുക്ക് റഹ്മത്തായിട്ട് കടത്തിട്ടില്ലേ ഇത് അള്ളാഹ് ഖുർആനിൽ ചൊല്ലിടും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഓ നബിയേ ഈ ദുനിയാവുക്ക് മനുഷ്യന്മാർക്ക് മാത്രമായിട്ട് റഹ്മത്തായിട്ട് വന്ന ആളല്ല കൂടെ ഉള്ള മൃഗങ്ങൾക്കും ബാക്കിയുള്ള സർവ്വ സൃഷ്ടികൾക്കും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ആളായിട്ട് ഇക്കട് ഒരു നാൾ ഒർജിങ്ക മുത്തനബിരെ മുട്ട വന്നിട്ട് ബേജാറിൽ ചൊല്ലിടും ഓ നബിയേ ഒരു ബേടമെന്നെ കൊല്ലക നോക്കിയുണ്ടല്ലോ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബേടരെ വിളിച്ചിട്ട് നീ ജിങ്കര കൊല്ലക തീരാണ്ട് ചൊല്ലുത്തു
അതുകൊണ്ടായിട്ട് ഇവിടെ മുത്തുനബിയുടെ പിരിച്ചവരക്കണം. നാളെ മത്സരത്തിൽ എല്ലാവരും നഫ്സി നഫ്സിന്റെ ചൊല്ലുമ്പോ ഞങ്ങളെ രക്ഷിക്കുക പണ്ട് ആളായിട്ട് ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബിയുടെ സുന്നത്ത് ഞങ്ങൾ ജീവിതത്തിൽ കണ്ടുവരണം. മുത്തുനബി ജീവിച്ച രൂപമേ പഠിച്ചിട്ട് ജീവിക്കുന്നുണ്ട്. ഏതോ ഒരാൾ പിക്ചറിൽ മുടി കട്ടാക്കിയിട്ട് അതേപോലെ മുടി കട്ടാക്കിയിട്ട് ആ സ്വഭാവത്തിൽ ചൊല്ലിയ പിറാന്താണ്ട് നിങ്ങൾക്ക് ഏത് പേര് പിറാന്തമ്മ സുന്നത്ത ഇത്ര ജന്നത്ത് നല്ല ഫലകമാണിപ്പോ ഡ്രസ് കണ്ടു മുത്തുനബി നാരിയത്ത് സലാത്ത് ചന്തോനാ കിടക്കുറ നേരാ കണ്ടോ മുത്തുനബി അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടന്ന പിന്നെ നബിറമക്കാമോ അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടന്ന പിന്നെ നബിറമക്കാമോ നാരിയത്ത് സലാത്ത് ചന്തോനാ കിടക്കുറ നേരാ കണ്ടോ മുത്തുനബി നാരിയത്ത് സലാത്ത് ചന്തോനാ കിടക്കുറ നേരാ കണ്ടോ മുത്തുനബിയുടെ ജാറാം അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടുന്നു പിന്നെ നബിറമക്കാമോ അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടന്നു പിന്നെ നബിറമക്കാമോ ഇജ്റത ശരീഫ് കാണും ഭാഗ്യത്താള്ള ഇജ്റ തൗഫീഖ് താള്ള നാരിയത്ത് സലാത്ത് ചന്തോനാ കിടക്കുറ നേരാ ജാഹുന്നുണ്ടോ പിന്നെ കണ്ടോ മുത്തുനബി അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടന്ന പിന്നെ നബിറമക്കാമോ അബൂബക്കറും പിന്നെ ഉമർ ഖത്താബു ഒട്ടുകിടന്ന പിന്നെ നബിറമക്കാമോ ഇജ്റത ശരീഫ് കാണും ഭാഗ്യത്താള്ള മക്ക മദീന തൗഫീഖ് താള്ള നാരിയത്ത് സലാത്ത് ചന്തോനാ കിടക്കുറ നേരാ കണ്ടു മുത്തുനബിയുടെ കാദേശത്തരുനാളിൽ പിറവി അടത്തര തിരമല്ല പൊഞ്ചരത്തോകും വചനവുമായി ഒന്നതിച്ചൊരുപാമൊത്തു ആജ്ഞതമൊട്ടിയ കാലത്ത് ഇരുളിൽ കഴിയാം ദേശത്തിൽ അറിവിന്നിധിയായി വന്നൊരു മലര് മുത്ത മുഹമ്മദ് സല്ലല്ലാഹു കുഞ്ഞു പിറന്നത് പെണ്ണായാൽ കൊഴിച്ചിട്ട് മൂടും കാലത്ത് കാരുണ്യത്തിൽ സന്ദേശമായി കാരുണ്യ കടലായി വന്നൊരു കമറ് മക്കാദേശത്തൊരു നാളിൽ പിറവി അടുത്തൊരു തിരമല്ല പൊഞ്ചരത്തോകും വചനവുമായി ഒന്നതിച്ചൊരു പാമോരേ നല്ല മണിമുത്തുനോരേ കിനാ കണ്ട് ഞങ്ങളിന്ന് മത വദന നിലാവേ നല്ല വദന നിലാവേ മത ഞങ്ങളിന്ന് മത മണിമുത്തുനോരേ നല്ല മണിമുത്തുനോരേ കിനാ കണ്ട് ഞങ്ങളിന്ന് മത വദന നിലാവേ നല്ല വദന നിലാവേ മത ഞങ്ങളിന്ന് മത വയറ്റിരുന്നും എന്നും മുത്തുനോരേ വനന്നും തേടുന്നു
മുത്തനൂറേ വനമെന്നും തേടുന്നും യാ റസൂലേ തീർത്ഥം മൗലുൽ കൗസർ ഏകിടേനേ മുത്തൻ ശഫാഅത്തിലായി കോട്ടിടേനേ മണിമുത്തനൂറേ നല്ല മണിമുത്തനൂറേ കണ്ട് ഞങ്ങളിന്ന് വദനനിലാവേ നല്ല വദനനിലാവേ മദപാടി ഞങ്ങളിന്ന് മദചൽ റബ്ബിലാണ് കുളിർപ്പാകെ റഹ്മത്തിന്റെ കിനാവിലാണ് കനക സാക്ഷി റബ്ബിലാണ് കുളിർപ്പാകെ റഹ്മത്തിന്റെ കിനാവിലാണ് കനക സാക്ഷി രാഹത്തിന്റെ കിണവുകളോട് വനഞ്ഞു രാജചിന്തരെ അബീബിനോട് ഞാൻ പറഞ്ഞു മണിമുത്തനൂറേ നല്ല മണിമുത്തനൂറേ കിനാവ് കണ്ട് ഞങ്ങളിന്ന് മദചൽ വദനനിലാവേ നല്ല വദനനിലാവേ മദപാടി ഞങ്ങളിന്ന് മദചൽ വാഴ്ത്തിരുന്നും എന്നുമെന്നും മുത്തനൂറേ വനമെന്നും തേനിടുന്നും യാ റസൂലേ വാഴ്ത്തിരുന്നും എന്നുമെന്നും മുത്തനൂറേ വനമെന്നും തേനിടുന്നും യാ റസൂലേ പുണ്യതീർത്ഥം മൗലുൽ കൗസർ ഏകിടേനേ മുത്തൻ ശഫാഅത്തിലായി കോട്ടിടേനേ മണിമുത്തനൂറേ നല്ല മണിമുത്തനൂറേ കിനാവ് കണ്ട് ഞങ്ങളിന്ന് മദചൽ വദനനിലാവേ നല്ല വദനനിലാവേ മദപാടി ഞങ്ങളിന്ന് മദചൽ. Assalamu alaikum. I am highly grateful to all of you given chance to me. Today is the birthday of Prophet Muhammad Mustafa sallallahu alaihi wasallam. In this celebration, I would like to say something about Prophet Muhammad Mustafa sallallahu alaihi wasallam. May Allah bless us. Amin. Dear friends, Prophet Muhammad Mustafa sallallahu alaihi wasallam is a great person in the world, and he taught love and kindness for his people. Because of his words have greatly affected human throughout history, and he was good father and wonderful husband and strong believer and excellent guide and social and political reformer, and I love him more than myself because of his special status in our religion, and all Muslims are grateful to him for his achievement in the last prophet. In this verse I conclude my speech. Assalamu alaikum. فأتيت إلى حبيبي فردا يا قلب فرشتا صلي على محمد. السلام عليك يا رسول الله. السلام عليك يا حبيبي يا رسول الله
يا حبيب الله قلب بالحق تألق وبأرب راء تألق يبتي يسأل خالقه فتواه الغي فأشرق اقرأ اقرأ يا محمد السلام عليك يا رسول الله السلام عليك يا حبيبي يا نبي الله يا رسول الله يا طيبة جئتك صبا لرسول الله محبا بالليلة سكنت روحي وجوار الهادي محمد السلام عليك يا رسول الله السلام عليك يا حبيبي يا نبي الله يا رسول الله رقت عيناي شوقا ولطيبة ذرفت أسكن فأتيت إلى حبيبي فودا يا قلب فرشكا صلوا على محمد السلام عليك يا رسول الله السلام عليك يا حبيبي يا نبي الله يا رسول الله റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മൗത്തിന്റെ മുന്നേ ആ മണ്ണിലെത്താൻ മന്നാനോടൊന്നും ഇറക്കുന്നു ഞാൻ മുത്ത് റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മൗത്തിന്റെ മുന്നേ ആ മണ്ണിലെത്താൻ മന്നാനോടൊന്നും ഇറക്കുന്നു ഞാൻ മുത്ത് റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മൗത്തിന്റെ മുന്നേ ആ മണ്ണിലെത്താൻ മന്നാനോടെന്നും ഇറക്കുന്നു ഞാൻ അല്ലാഹുവിൻ പ്രിയദൂതരല്ലേ അഖിലാണ്ട ലോകത്തിനുമല്ലേ അല്ലാഹുവിൻ പ്രിയദൂതരല്ലേ അഖിലാണ്ട ലോകത്തിനൂറുമല്ലേ ആയിരം താരകൾ ശോഭയല്ലേ അന്നുരൽ കീനമെറിച്ചതല്ലേ മുത്ത് റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മൗത്തിന്റെ മുന്നേ ആ മണ്ണിലെത്താൻ മന്നാനോടൊന്നും ഇറക്കുന്നു ഞാൻ മുത്തിസ്ലാമിൻ മാണിക്കാമല്ലേ മുത്തക്കിനൽക്കെന്നും സയ്യിദല്ലേ മുത്തിസ്ലാമിൻ മാണിക്കാമല്ലേ മുത്തക്കിനൽക്കെന്നും സയ്യിദല്ലേ മശറനാളിൽ ശഫാഅത്തല്ലേ മെഹറാജനാഥനെ കണ്ടോരല്ലേ മശറനാളിൽ ശഫാഅത്തല്ലേ മെഹറാജനാഥനെ കണ്ടോരല്ലേ മുത്ത് റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മൗത്തിന്റെ മുന്നേ ആ മണ്ണിലെത്താൻ മന്നാനോടൊന്നും ഇറക്കുന്നു ഞാൻ മുത്ത് റസൂലിന്റെ റൗള കാണാൻ മുത്തിനോടുണ്ട് സലാം പറയാൻ മാണിക്യമലരായപ്പോ റൗള കാണുകൊണ്ടരുമോ അക്കദീന്റെ കാട്ടി തന്ന പുണ്യസീരാജ പുണ്യസീരാജ മദീനത്ത് പോകൂ റൗള കണ്ട് സലാം ചൊല്ലൂ ആശായില് ഓയില് കാട്ടിത്ത അല്ലാഹ് നന്റെ മോരാറ് വീട്ടിത്തായി റഹീമല്ലാഹ് മുത്തുനബിയുടെ സലാത്തു ചംതോർ ജാവുകെ കരനേരത്ത് ആനബിയിലെ ചേര കണ്ട് കൽബ് കൊലിച്ചിട്ട് റൗള ശരീഫു കാണ്ടാസ ഇന്നും ഞായറാഴ്ച മാണിക്യമലരായത്തോ റൗള കാണോ കൊണ്ടൊരുമോ
ഹക്കറിന്റെ കാറ്റ് തന്നു പുണ്യസീരാജ എന്റെ നിസാറെ മുസ്ലിമൊക്കെ പരസ്പര കാണുമ്പോ അസ്സലാമലൈക്കും ചൊല്ലണം ഇഷ്ടപാടിട്ടില്ല. അത് ഓൾഡ് ഫാഷൻലാ, ഇത് ന്യൂ ഫാഷൻലാ. ആഴ്ച യന്ത്രം കിട്ടിയിട്ടില്ല, സലാം ചോദിക്കാൻ കൂലി കിട്ടി. നീ എന്റെ പേടി പറ്റല്ല, നാനും മദ്രസ പഠിച്ചില്ല. അലിഫു ബാവ് താവ് ജാവ് അല്ലല്ല തപ്പിത്ത് അലിഫു ബാവ് താവ് ജാം അലിഫു ബാവ് താവ് ജീം കേട്ട ജാ ജാൻ ചൊന്ന യന്ത്രല്ല അത്രമയില്ല. നിങ്ങൾക്ക് രണ്ടുപെട്ട മദ്രസ പറ്റാനാണ് ഇത്ര ചൊല്ലു ബല നസീബു. അതെന്തല്ല അങ്ങനെ ഔത്രങ്ങ പറയില്ല. അബ്ബമ്മ ഉപദേശിക്കല് എന്തുപദേശിക്കല് ആല തപ്പ് കേത്തീറ. അസർ കളിക്കണം, മകരുപ്പ് ടി വി നോക്കണം. ഓ നല്ല ഫാമിലി നിക്കല്ല നിന്റെ അബ്ബമ്മ കളിക്കണം. അതിക്കട്ട് നീ ഒരു പ്രശ്നക ഔത്ര ഭർത്ത് പോകുമ്പോ എന്തൊരു ചൊല്ലണം. അതുപോലെ പ്രശ്നമല്ല. ഉമ്മണക്ക് 100 രൂപ ചങ്ങായിമാരുടെ പോയി ചുറ്റി വേണ്ടേ. സുബ്ഹാനല്ലാഹ് സാലക്ക് തപ്പാണ്ട് പോയ മയ്യാവില്ല, മദ്രസത്തിലും തപ്പാണ്ട് പോവാൻ. ഔത്ര ഭർത്ത് പോകുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഈ ദിക്ർ ചൊല്ലണം. ഒക്കനജിരെ അബ്ബ ഉമ്മര പോളാക്കിട്ട് മദ്രസ വరకు മനസ്സില്ലാಂತ സാലനക്ക് നല്ല മാർക്ക്. സാലൽ മാർക്ക് പഠിപ്പാട്ട കാര്യം അറിഞ്ഞില്ലെങ്കിൽ ജീവിച്ചിട്ട് എന്ത് കാര്യം. സാലക്ക് പോവാണ്ട് തന്നെയല്ല, സാലക്കും മദ്രസക്കും തപ്പാണ്ട് പോവാൻ. നിന്റെ പലക്ക പിടിച്ചിട്ട് നല്ലവണക്ക് മനസ്സുണ്ട് എന്തിനാക്കണല്ലോ. മദ്രസത്ത് പോയിട്ട് ഉസ്താദിന്റെ പലക്ക കേട്ട് സമ പഠിക്കണം. ഞാൻ എപ്പോഴും മദ്രസ വേണ്ട ചന്ത പഠിക്കിற. ഇന്ത്യ പോയി മദ്രസത്തിൽ ജല്ലിക്ക് ബാഗ് എടുത്തോണ്ടില്ലാ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കുറെ ചരിത്ര കേട്ടിട്ടും കേൾക്കണമക്കറെ ഈ സന്ദർഭത്തിൽ ഞങ്ങ ഇവിടെ നിങ്ങളുടെ മുന്നോളു ഒരു ചെറിയ ചരിത്ര അവതരണാക്കു നിன்ற സത്യദീനിന്റെ ധീര വീര ശൂര ആത്മ സുഹൃത്തുക്കളെ ആത്ಮ ಸಮರ್ಪಣಕ್ಕೆ ಎಲ್ದಿ ವೆಚ್ಚೋ ಮಹಾ ಮನುಷ್ಯರ ஒரு ಕಥಾ ನಂಗ ಅವತರಣಾಕರ ಕದರೆ ಪೇರೈತಿಕ್ರು ಯುದ್ಧ ಭೂಮಿರ ಪಡಗುದ್ರೆ വന്ദരത്തൽ ചരിതങ്ങളൊന്നുറക്കുന്നേ വന്ദരാം നബി തങ്ങളിൽ ചാരാത്തു മോതുന്നേ വന്ദനത്താൽ ചരിതങ്ങളൊന്നുറക്കുന്നേ വന്ദരാം നബി തങ്ങളിൽ ചാരാത്തു മോതുന്നേ അമ്പവാണിൽ നമ്പുകൾ ചോരിയം കോണേ ആരംഭ ഗർഭരോട് നിത്യം കോണേ. എല്ലാരും നിശബ്ദരായിത്തിക്കരെ ആ മദീനത്തെ പള്ളിയിൽ എന്തോ ഒരു കുസ്കസ് കേക്കറ് ബുടങ്കു തീരാ ഇങ്ങനെ കുറ്റം കാവാല ആൾമാരെല്ലാരും ഉദ്രക്കാറ് എന്തോ ഒരു സംശയത്തിലും കൊണ്ടിരിക്കപ്പോലെ അതാ എല്ലാരും അവിടെ നോക്കോರು മസ്ജിദ് നബവിരെ മൂലൽ ഒരാൾ ചിന്താബദാൽ മുൽകിത് തെച്ചിರು. ಅದು ಜೈಫರ್ ಬಿನ್ ಅಬಿ ತಾಲಿಬ್ ಅಲ್ಲಿ ಅದೇ ಪ್ರಿಯ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ എല്ലാമായ ധീര വീര സൂർ അലിയാർ തങ്ങളുടെ സഹോദരി എന്തോ ഒരു ചന്തത്തിൽ എങ്കിற ಮಗ ಆ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ പോലെ അതാ നെക്സ്റ്റ് യന്ത്രാവരു നിയമേ കാതു കൊടുക്കോರು. പരിശുദ്ധ റസൂലിന്റെ തിരുകത്ത് പിടിച്ചാൽ അവരെ സ്വർണ്ണവാദത്തിന്റെ സത്യം പകർത്തുവാൻ വിളിച്ചവർ കൊന്നാരേ അവരെ കൊന്നാരേ. പരിശുദ്ധ റസൂലിന്റെ തിരുകത്ത് പിടിച്ചാൽ ചെന്നാരേ അവരെ പരിപൂർണവാദത്തിന്റെ തിരുസത്യം പകർത്തുവാൻ വിളിച്ചവർ കൊന്നാരേ അവരെ കൊന്നാരേ. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ബസ്ർ ചൊല്ല ജാഗത്തിൽ അതാ പ്രചാരണാക്കു പോയ ആരീസ് റളിയല്ലാഹു അൻഹു സുറബിയുള്ള ജാഗത്തിൽ ശത്രുക്കൾ കൊന്നാരി ബുഡാലെ അതാ അസ്സത്തിൽ ഒരു സിംഹനെ പോലെ ഗർജനാക്കു തുടങ്ങിയിട്ട് അതാ മദീനത്തിൽ ഒരു ഘോര യുദ്ധം പോണ്ടു. സഹാബത്തെല്ലാരും റെഡിയായർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു ചൊല്ലം കിക്കൊണ്ട് നിങ്ങളെ സഹാബത്മാരെല്ലാം കാത്തു കൊടുത്തോണ്ടുള്ളർ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു ചൊല്ലുണ്ട് നിങ്ങളെ പാട്ടുകാരെ ചൊല്ലാറ്. നബിയുള്ളവരായി സഹാബത്തോരെ ഈരോ ലോകം ജയിക്കുവാനകിലും ത്യജിച്ചുള്ളോരേ തീരോ നബിയുള്ളവരായി സഹാബത്തോരെ ഏരോ ലോകം ജയിക്കുവാനകിലും
ത്യജിച്ചുള്ളോരേ മുന്നില നിന്ന് മകളുള്ള പിന്നില ചെന്ന് ദവിൽ അടയാണ് പിന്നിട ചെന്ന് ചെന്നിടാം തിരുവച്ച് കല്യണം റഹീമാലോടെ ചേലോടെ ദീന ദർശനം കദീമായോടെ. അതാ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്തായി പോയേಗ ಇಡೀ ಸೈನ್ಯದ ಲೀಡರ್ಶಿಪ್ ಆರ್ಗೈತಿಕ್ಕು ನಕ್ಕೆಯಲ್ಲಿ ಅದ ಅಲ್ಲಾಹ್ ನಿಂದ ದೀನ್ಗೆ ಕಾವಲಿಡಗು ನಂಡೆ ಮೇಲೆ ಪುನ್ನಾ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಚೊನ್ನರು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ ಅದ ಸಯ್ಯಿದ್ ಬಿನ್ ಹಾರಿಸ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಗೊಸ್ಸೈತು ಗೊಸ್ಸಿಲ್ ತಡಿಕೆಂಗೋಲ್ಲ ಈ ಬಿಸಿಯ ಆಯತ್ತರ ಬೇಗ ಪೆನ್ನಾಯಿ ಅಸ್ಮಾ ಬೀಬಿರ ಕೂಡ ಚೊಲ್ಲಗುಂಟು ಪೋಯ್ತು അതാ കുതിരയിൽ പോയിട്ട് ഔട്ട് പോയിട്ട് അതാ അസ്മാ ബേബി ബായിലേറെ പേരോൾ കത്തോണ്ടിട്ട് അങ്ങനെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു യുദ്ധ അടക്കി പിടിച്ചിട്ട് യുദ്ധത്തെ വിഷയം എല്ലാം ചൊന്നിട്ട് ജണ്ടാൽ കറിഞ്ഞാറ് 4 കണ്ണീരെ പോലെ ഒഴുകൊണ്ടുണ്ടു. അസ്മാ ഏ അസ്മാ യുദ്ധത്തിൽ എന്തായി പോയെങ്ക നീ ബേജാറാക്കണ്ട, നീ ടെൻഷൻ ആക്കണ്ട, നാലെല്ലാവരും സ്വർഗത്തിൽ കാണാം, ഒരുമിച്ച് കൂടാ. അതാ ബണ്ടേ മോൾ അസ്മാ ചൊന്ത് ഔത്തര പറത്ത് പോയിട്ട് അതാ ഔത്തര പത്ത് പോയിട്ട് കുതിരക്ക് 19 അതാ പെരവിൽ ഒരു വിളി കേൾക്കരു പാപ്പാ പാപ്പാ. അതാ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പെരകു നോക്കുമ്പോഴത്തേക്ക് സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മോനെ ചിക്കറ് എടുത്തിട്ട് പിടിച്ച് മുത്തിട്ട് അതാ കടിച്ചിട്ട് അതാ കുതിരയിൽ പോയിട്ട് ടക് ടക് ടക്. ഓണം പ്രിയനീതി അടക്കാലത്തിൽ പടച്ചോൻ വിളിക്കൊന്നൻ അഭിഷണത്തിൽ പെയ്യോണ്ടേ അമരന്ന് ശ്രമിച്ചിടാം ഞാൻ പൂമോട്ടിടന്നിടും സ്വർഗം കൂടാം. മൂത്തതായി യുദ്ധഭൂമിയിൽ ശത്രുക്കൾ 1 ലക്ഷക്കണക്കിൽ കൂടിയിട്ടുള്ളാറ്. അതാ ശത്രുക്കൾ എത്ര ഇന്നെങ്കും മുസ്ലിം സൈന്യം പേടിച്ചില്ല. അതാ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു നോക്കರು അതാ ഘോರ ಯುದ್ಧಕ್ಕಂಡು അതാ പക്ഷേ ആ മഹാൻ ശത്രുക്കളെ ബാലികരൈತಿ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇത് കണ്ടിട്ട് ഗർജിക്കര സിംഹര പോലെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു യുദ്ധകാലത്ത് തുള്ളിട്ട് അതാ ഘോര യുദ്ധಕ್ಕಂಡು ശത്രുക്കളെ തല നാലാൾ കണ്ടാಗಿ പരിപാടി ഉണ്ടോ നാലാൾ കണ്ടാಗಿ പരിപാടി ഉണ്ടോ ನೆಕ್ಸ್ಟ್ ಯಂತ್ರ ಆಗು ಪೋಂಡು ಇವ ಕಾದು ಕೋರ್ಕೋರು ബമ്പൊട്ട ജഫർ അലി അല്ലാഹ് വീരം തണ്ടി ക്രൂഫർകളിൽ ആരടാ ബല്ലത്തിരോ മെഹമൂദ് റെക്കോർഡിൻ ഇട്ട് ചരിത്രനാരടാ അമ്പാവൻ അമ്പു ചേരി വന്നിട്ട് ബമ്പർ നെഞ്ചിനെ പിളർത്തിട്. അതാ അല്ലാഹ് അല്ലാഹ് അതാ മഹാനായ ജാഫർ റളിയല്ലാഹു അൻഹുരെ എടുത്ത വലത്തെ കൈ കട്ടായിട്ടല്ലേ. അതാ വലത്തെ കൈ കട്ടായിട്ടും പിടിച്ച് എത്ത കയ്യിൽ യുദ്ധാക്കാൻ തുടങ്ങിയിട്ട് അതാ എടുത്ത കൈയും കട്ടായിട്ട് ഇസ്ലാമിനെ പച്ച ഭൂലോക തീരാ ചെന്നത് തന്റെ തകരടിയിൽ വെച്ചിട്ട് യുദ്ധാക്കാൻ തുടങ്ങിയിട്ട് ചമ്മ നേരായിട്ടില്ല. ആ മഹാൻ ശത്രുക്കരെ ബാല് നെഞ്ഞിക്ക് തടിച്ചിട്ട് ഇന്ന ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ആ ശരീരത്തെ മലൈക്കുമാർ പണ്ട് തലമുറത്തുക്ക് ആൾമാർ ഒരു പാട്ടാവും സത്യ ജീനരെ ലോകത്തുക്ക് നല്ല പാട്ടം പേനയിത്ത് യുദ്ധത്തിൽ ഷഹീദായ മഹാനരെ കൊടിയുടെ കീഴുക ഞങ്ങളെല്ലാവരും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ചിറക് മുളക്കും ബാപ്പായം പോയല്ലോ ചെറുപ്പത്തിൽ ആ പൂമോ എത്തിയമായി തീർന്നല്ലോ പൊന്നപ്പല്ലാണ്ട് ഉമ്മച്ചിരിപ്പുണ്ട് പെരിയോടെ സങ്കടം കാണാൻ ആരുണ്ട്. മുത്തുറസൂലാറോ കനസു കണ്ടില്ല നാനു മനസ്സോ കേളുത്തിരേ ഉണ്ടോ ഒമ്മേ പരമാരതേ മുത്തുറസൂലാറോ
ಕನಸು ಕಂಡಿಲ್ಲ ನಾನು, ಮನಸ್ಸು ಕೇಳುತ್ತಿದೆ ಇನ್ನು, ಒಮ್ಮೆ ಬರಬಾರದೆ ನಬಿಯೇ, ಕೈಯಲ್ಲಿ ಏನವಿಲ್ಲದೆ ಕೇಳುವ ನಾನಿಂದು, ಕಣ್ಣಲ್ಲಿ ಒಂದರ ಕಣ್ಣೀರು ಮಾತ್ರ ಬಾಕಿ ಇದೆ, ಕೈಯಲ್ಲಿ ಏನವಿಲ್ಲದೆ ಕೇಳುವ ನಾನಿಂದು, ಕಣ್ಣಲ್ಲಿ ಒಂದರ ಕಣ್ಣೀರು ಮಾತ್ರ ಬಾಕಿ ಇದೆ. ನನ್ನ ಕೈಯನ್ನು ಬಿಡದಿರಿ, ನದಿ ಕೋಪ ಮಾಡದಿರಿ, ನನ್ನ ಕೈಯನ್ನು ಬಿಡದಿರಿ, ನದಿ ಕೋಪ ಮಾಡದಿರಿ, ನನ್ನ ಮುತ್ತರ ಸೋಲಾರ ಕನಸು ಕಂಡಿಲ್ಲ ನಾನು, ಮನಸ್ಸು ಕೇಳುತ್ತಿದೆ ಇನ್ನು, ಒಮ್ಮೆ ಬರಬಾರದೆ ನಬಿಯೇ. ಆರೋ ಪಾರಿಗಳು ವಾಸಪಟ್ಟಿತ್ತು, ಆಡಿಮ್ಮರೋಳವನ್ನು ಜುಂಬಿಸಲು ಒಮ್ಮೆ, ಆರೋ ಪಾರಿಗಳು ವಾಸಪಟ್ಟಿತ್ತು, ಆಡಿಮ್ಮರೋಳವನ್ನು ಜುಂಬಿಸಲು ಒಮ್ಮೆ, ಬೀಸೋ ಗಾಳಿಗೆ ಕೂಡ ಆಸೆಯಿದ ನಬಿಯೇ, ಆಡಿಮ್ಮರೌಲ ಬೀಸಿ ಆನಂದ ಕಲ್ಲಾಲು, ಬೀಸೋ ಗಾಳಿಗೆ ಕೂಡ ಆಸೆಯಿದ ನಬಿಯೇ, ಆಡಿಮ್ಮರೌಲ ಬೀಸಿ ಆನಂದ ಕಲ್ಲಾಲು, ನನ್ನ ಕೈಯನ್ನು ಹಿಡಿದಿರಿ, ನಬಿಗೋಪ ಮಾಡದಿರಿ, ನನ್ನ ಕೈಯನ್ನು ಹಿಡಿದಿರಿ, നബിഗോപ സുജൂദിലായി നിന്നിലേക്ക് നേടിടുന്നേ, അല്ലാഹു സമീഉൻ അല്ലാഹു ബസിറുൻ അല്ലാഹു ഖാദിറുൻ അല്ലാഹു ഖാലിഖുൻ, സുബ്ഹാനല്ലാഹി ഞാനിതാ അഞ്ചു നേരവും സുജൂദിലായി നിന്നിലേക്ക് നേടിടുന്നേ, അല്ലാഹു സമീഉൻ അല്ലാഹു ബസിറുൻ അല്ലാഹു ഖാദിറുൻ അല്ലാഹു ഖാലിഖുൻ. തെറ്റിനാൽ കറുത്തുപോയ എന്റെ ഹൃദയം സംശുദ്ധമാക്കുന്നത് നീ എന്റെ ഹൃദയം, അല്ലാഹു താഹിറുൻ അല്ലാഹു മുജീബുൻ അല്ലാഹു വാസിഉൻ അല്ലാഹു റാബിഉൻ, സുബ്ഹാനല്ലാഹി ഞാനിതാ അഞ്ചു നേരവും സുജൂദിലായി നിന്നിലേക്ക് നേടിടുന്നേ, അല്ലാഹു സമീഉൻ അല്ലാഹു ബസിറുൻ അല്ലാഹു ഖാദിറുൻ അല്ലാഹു ഖാലിഖുൻ. ജീവിതത്തിനർത്ഥമുള്ളതല്ലതിനാവ്, അചിന്തയണ്ണിൽ നിന്നും മാറ്റി നിന്റെ കനീവ്, അല്ലാഹു താഹിറുൻ അല്ലാഹു മുജീബുൻ അല്ലാഹു വാസിഉൻ അല്ലാഹു റാബിഉൻ, സുബ്ഹാനല്ലാഹി ഞാനിതാ അഞ്ചു നേരവും സുജൂദിലായി നിന്നിലേക്ക് നേടിടുന്നേ, അല്ലാഹു സമീഉൻ അല്ലാഹു ബസിറുൻ അല്ലാഹു ഖാദിറുൻ അല്ലാഹു ഖാലിഖുൻ. ജീവിതത്തിനന്തമുള്ളതല്ലതിനാവ്, അചിന്തയണ്ണിൽ നിന്നും മാറ്റി നിന്റെ കനീവ്, അല്ലാഹു താഹിറുൻ അല്ലാഹു മുജീബുൻ അല്ലാഹു വാസിഉൻ അല്ലാഹു റഹീമുൻ, സുബ്ഹാനല്ലാഹി ഞാനിതാ അഞ്ചു നേരവും സുജൂദിലായി നിന്നിലേക്ക് തേടിടുന്നേ, അല്ലാഹു സമീഉൻ അല്ലാഹു ബസിറുൻ അല്ലാഹു ഖാദിറുൻ അല്ലാഹു ഖാലിഖുൻ. മുത്തിനോടെന്റെ സലാമൊന്നു ചൊല്ലുവാൻ മലക്കുൽ മൗത്തന്റെ റൂപിരിക്കുമീ, മനസ്സിൽ മോഹം നീ രവേറ്റി മുത്തിനെ മുത്തിനക്കുവാൻ, മുത്തിനോടെന്റെ സലാമൊന്നു ചൊല്ലുവാൻ മലക്കുൽ മൗത്തന്റെ റൂപിരിക്കുമീ, മനസ്സിൽ
മകമുണ്ട് കാരുണ്യം തീർന്ന മുത്തായ മുത്തിനെ മുത്തി മറക്കുവാൻ മുത്തിനോടെന്ന നാമൊന്നു ചെയ്യുവാൻ മുത്തിന്റെ നേരത്ത് ലോകം ഉന്നത്തിനീർത്ത് കണ്ണീരും മുത്തിന്റെ നേരത്ത് ലോകം ഉന്നത്തിനീർത്ത് കണ്ണീരും മുത്തായ മുത്തിനെ മുത്തി മണക്കുവാൻ മുത്തിനോടെന്റെ നാമൊന്നു ചെയ്യാൻ മലക്കൽമാവത്തന്റെ വഴിയിലിരിക്കുമെൻ മനസ്സന്നെ മോഹം മദീന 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 നകലി മകാത ശൗവൽ നകല തോരസീന നകലി മകാത ശൗവൽ നകല തോരസീന മാ റസൂല മുഹമ്മദ് मैं रसूल मोहम्मद मैं दोस्त मदीना बोलो मदीना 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 बोलो मदीना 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 मेरा तड़प रहे मेरा दिल हसीने मेरा दिल तड़प रहे मेरा दिल मुझे ले चलो मदीना बोलो मदीना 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 बोलो मदीना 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 मुझे किनान छोड़ो मैं कोई जहां में मुझे किनान छोड़ो मर है कोई जहां में नहीं सलामत रहतिन रहे सलामत नहीं दूर है मदीना बोलो मदीना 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 बोलो मदीना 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 नकली मकात नकया न तोरसीना नकली मकात नकया न तोरसीना मैं रसूल मोहम्मद मैं रसूल मोहम्मद मैं दोस्त गो मदीना बोलो मदीना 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 बोलो मदीना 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 बोलो मदीना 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 बोलो मदीना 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 अस्सलाम ಯಹೂದಿಯಾದರೇನು ಮನುಷ್ಯನಲ್ಲವೆಂದು ಜಗತ್ತಿಗೆ ಮಾನವೀಯತೆಯ ಸಂದೇಶವನ್ನು ಸಾರಿದ ವಿಶ್ವಗುರು ಮೊಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ಜಗತ್ತು ಕಂಡ ಅನರ್ಘ ರತ್ನರಾಗಿದ್ದರು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಂ ಅಲಾ ರಸೂಲಿಲ್ಲಾಹ್ ವಅಲಾ ಆಲಿಹಿ ವಸ್ಸಹಬಿಹಿ ಅಜ್ಮഈನ್. ಲೋಕ ಪ್ರವಾದಿ ಕರುಣೆ ಕೊಡಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರ ಜನ್ಮದಿನವನ್ನು ಕೊಂಡಾಡುತ್ತಿರುವ ಈ ವೇಳೆಯಲ್ಲಿ ಪ್ರವಾದಿ ವರ್ಯರ ವರ್ಣಿಸಲು ಅಸಾಧ್ಯವಾದ ಮಧುಗಳ ಪೈಕಿ ನನಗೆ ಗೊತ್ತಿರೋ ಒಂದನ್ನು ಹೇಳಲು ಬಯಸುತ್ತೇನೆ. ಅಲ್ಲಾಹ್ ಅನುಗ್ರಹಿಸಿಲ್ಲ ಆಮೀನ್. ಇಸ್ಲಾಂ ರಿಪಬ್ಲಿಕ್ ಎರಡನೇ ಚಕ್ರವರ್ತಿಯಾಗಿದ್ದ ಉಮರ್ ಇಬ್ನ್ ಖತ್ತಾಬ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಇವರು ಇಸ್ಲಾಂ ಸ್ವೀಕರಿಸುವ ಮುಂಚೆ ಒಮ್ಮೆ ಬೇಟೆಯಾಡಲೆಂದು ಕಾಡಿಗೆ ಹೊರಟಿದ್ದರು. ಮೃಗಗಳನ್ನು ಬೇಟೆಯಾಡಲು ಬಿಲ್ಲು ಬಾಣ ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಅವರ ಕೈಯಲ್ಲಿತ್ತು. ಬೇಟೆ ಮೃಗಗಳು ಇರುವುದು ಕಾಡಿನಲ್ಲಿ ಆಗಿರುವುದರಿಂದ ಉಮರ್ ಕಾಡು ದಾರಿಗೆ ಪ್ರವೇಶಿಸಿದರು. ಮೃಗಗಳನ್ನು ಹುಡುಕುತ್ತಾ ಮುಂದೆ ಸಾಗುತ್ತಿರುತ್ತಿದ್ದಾಗ ದೂರದಲ್ಲಿ ಒಂದು ಜಿಂಕೆಯನ್ನು ಕಾಣಸಿಕ್ಕಿತು. ತಕ್ಷಣವೇ ಬಿಲ್ಲು ಬಾಣವನ್ನು ಜಿಂಕೆಗೆ ಗುರಿಯಾಗಿಸಿ ಜಿಂಕೆಯ ನೇರವಾಗಿ ಓಡತೊಡಗಿದರು. ಜಿಂಕೆ ಕೂಡ ತನ್ನ ಸಾಮರ್ಥ್ಯವನ್ನೆಲ್ಲ ಬಳಸಿಕೊಂಡು ಓಡತೊಡಗಿತು. ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ಬಿಲ್ಲು ಬಾಣವನ್ನು ಕೈಯಲ್ಲಿ ಹಿಡಿದುಕೊಂಡು
ಜಿಂಕೆಯಿಂದ ತುಂಬಾ ಹೊತ್ತು ಓಡಿ ಓಡಿ ಸುಸ್ತಾಗಿ ಕೊನೆಗೆ ಒಂದು ಕಡೆ ನಿಂತು ಬಿಟ್ಟರು. ಆಗ ತುಂಬಾ ಮುಂದೆ ಓಡಿ ಹೋಗಿದ್ದ ಜಿಂಕೆ ಕೂಡ ಹಿಂದಿರುಗಿ ನೋಡಿ ಉಮರ್ ತುಂಬಾ ಹಿಂದಿರುವುದನ್ನು ಖಾತ್ರಿಪಡಿಸಿಕೊಂಡು ಅಲ್ಲೇ ನಿಂತು ಕೂಗಿ ಹೇಳಿತು, ಓ ಉಮರ್, ನನ್ನನ್ನು ಕೂಡ ಭೇಟಿಯಾಡಲು ಸಾಧ್ಯವಿಲ್ಲ. ನೀನು ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಕೊಲ್ಲಲು ಹೊರಟಿದೆಯಲ್ಲ, ನಿನಗೆ ನಾಚಿಕೆ ಆಗುತ್ತಿಲ್ಲವೇ? ಜಿಂಕೆ ಮಾತನಾಡುವುದನ್ನು ಕಂಡು ಆಶ್ಚರ್ಯಗೊಂಡ ಉಮರ್ ರಲಿಯಲ್ಲಾಹು ಅನ್ಹುಗೆ ಆಗಲೇ ಇಸ್ಲಾಮಿನ ಸಂದೇಶವಾಹಕರಾಗಿ ಆಗಮಿಸಿದ ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಮುಸ್ತಫಾ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸತ್ಯ ಸಂದೇಶವಾಹಕ ಎಂಬುದು ಖಾತ್ರಿಯಾಯಿತು. ಇಷ್ಟು ಹೇಳಿ ನನ್ನ ಮಾತನ್ನು ಕೊನೆಗೊಳಿಸುತ್ತೇನೆ. ವಾಖಿರು ದಅವಾನಾ ಅನಿಲ್ ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಂಧವಿಶ್ವಾಸ ಕಂದಾಚಾರಗಳಿಂದ ಜರ್ಗರಿತಗೊಂಡಿದ್ದ ಕತ್ತಲ ಯುಗದಲ್ಲಿ ಉದಯಿಸಿದ ಉತ್ತಮ ನಾಯಕ. ಮದ್ರಸಕ್ಕೆ ಬರುವುದಿಲ್ಲ. ಮದ್ರಸಕ್ಕೆ ಹೋದ್ರೆ ನನ್ನ ಕುಟುಂಬದಲ್ಲಿ ಮದುವೆ ಇದೆ. ಯಾರದ್ದು? ಮಾವನದ? ಅಲ್ಲ. ಮತ್ತೆ ಯಾರದ್ದು? ನನ್ನ ಮಾವನ ಮಗಳ ಗಂಡನ ಚಿಕ್ಕಪ್ಪನ ಮಗನ ಹೆಂಡತಿಯ ದೂರದ ಕುಟುಂಬದಲ್ಲಿ. ಹೌದು, ಬಾಲ ಹತ್ತಿರದ ಕುಟುಂಬ. ನೋಡುಗಲೇ, ಇಷ್ಟೊಂದು ದೂರದ ಕುಟುಂಬದಲ್ಲಿ ಮದುವೆಗಳು ಮದ್ರಸ ರಜೆ ಮಾಡ್ತೀಯಲ್ಲ, ಮದ್ರಸ ಬಿಟ್ಟು ನಂತರ ಹೋಗ್ಬೋದಲ್ಲ. ಇವತ್ತು ಶಾಲೆ ರಜೆ ಉಂಟಲ್ಲ, ನಾಳೆ ಆದಿತ್ಯವಾರ ಕೂಡ, ಆದ ಕಾರಣ 2 ದಿನ ಮದ್ರಸಕ್ಕೆ ರಜೆ ಮಾಡಿ ಬೆಳಗ್ಗೆ ಹೋಗಬೇಕೆಂದು ಅಪ್ಪ ಹೇಳಿದ್ದಾರೆ. ಯಾವಾಗ ಬರುದು? ಸೋಮವಾರ ಬೆಳಿಗ್ಗೆ 8 ಗಂಟೆಗೆ ಮನೆಗೆ ತಲುಪಬೇಕಲ್ಲ, ಶಾಲೆಗೆ ಹೋಗಬೇಕಲ್ಲ. ಮದ್ರಸ ರಜೆ ಆದರೆ ಪರವಾಗಿಲ್ಲ, ಶಾಲೆ ರಜೆ ಆಗ ಬರುದೇನು ಅವಸ್ಥೆ? ಹೌದು ಮಾರಾಯ, ಶಾಲೆಗೆ ಹೋದರೆ ಜೋಬು ಸಿಗುತ್ತದೆ, ಮದ್ರಸೆಗೆ ಹೋದರೆ ಏನೂ ಸಿಗುದಿಲ್ಲ. ಅಪ್ಪ ಹೇಳ. ಹಾಗಾದರೆ ಕುರ್ಆನ್ ತಿನ್ನಬೇಡ, ನಮಾಜ್, ಝಕಾತ್ ಮುಂತಾದ ವಿಷಯದ ಕುರಿತು ಕಲಿಯಬೇಡವೇ? ಏಕೆ ಇದು ಕಲಿಯಬೇಕು? ಅದಲ್ಲೋಕೆ ಮನೋರಂಜನೆ ಸಾಕೆ. ಏನು ನೀನು ದೊಡ್ಡ ಸಾಹಿತ್ಯದಾರ ಮಾಡುತ್ತೀಯ? ಅಲ್ಲಗಳೇ, ಮದ್ರಸ್ ಕಲಿತೆ ದೀನಿನಿಂದ ಗಾಲಿದ ಜೀವ ಸಿದ್ಧರ ಸತ್ತ ನಾಯಿ ಅಂತ ಕೊರತು ಹೋಗಬಹುದು. ನಿನ್ನ ಮನೆಯಲ್ಲಿ ಯಾರೆಲ್ಲ ನಮಾಜ್ ಮಾಡ್ತಾರೆ? ನನ್ನ ಮನೆಯಲ್ಲಿ ಯಾರೂ ನಮಾಜ್ ಮಾಡುವುದಿಲ್ಲ. ಕಾರಣವೇನು? ನನ್ನ ಸ್ಥಾನವನ್ನು ನನ್ನ ತಾಯಿ ಕಮಿಸಾಗುವುದಿಲ್ಲ. ನಾ ಎದ್ದರೆ ದವತಿಯಿಂದ ತಾಯಿ ನಮಾಜ್ ಮಾಡಿಲ್ಲ. ತಂದೆಗೆ ನಮಾಜ್ ಅಂದರೆ ಏನೂ ಗೊತ್ತಿಲ್ಲ. ಅವರಿಗಿಲ್ಲ ಅಂದ್ರೆ ನನಗೆ ಯಾಕೆ? ನಿನ್ನ ತಾಯಿ ಯಾವತ್ತು ಮಾತ್ರ ಕಮಿಸ್ ಧರಿಸಿದ್ದನು. ಕಂಡಾಗ ಭೂತವೆಂದು ಬಯಸಿ ಎದುರೌದು. ಯಾವಾಗಲೂ ಧರಿಸಿದ್ದಾರೆ, ಹೆದರ್ಲಿಕ್ಕಿಲ್ಲ. ನಮಾಜ್ ಮಾಡಿದ್ದಾರೆ, ನರಕ ಹಟ್ಟಿ ಉತ್ತಿ. ಇದರಿಂದ ತಾಗುವ ದುಷ್ಪರಿಣಾಮವನ್ನು, ಇದರಿಂದ ರಕ್ಷೆ ಹೊಂದಲು ನಮಾಜ್ ಅಕ್ತ ಮುಂತಾದ ದೀನಿ ಕಾರ್ಯಕ್ರಮ ಜೀವನದಲ್ಲಿ ಅಳವಡಿಸಬೇಕು. ಇಷ್ಟುವರೆಗೂ ನಮಾಜ್ ಮಾಡದ ನಾನು ಇನ್ನು ಮಾಡಲಿಲ್ಲ. ಚಿಂತಿಸಬೇಡ, ಕಾಲ ಇನ್ನು ಮಿಂಚಲ್ಲ. ಯಾರಾದ್ರೂ ಮದುವೆ ಹೋಗ್ಕೊಂಡು ಬಿಟ್ಟು ಮದ್ರಸ ತಪ್ಪಾದೆ ಬರಲು ಪ್ರಯತ್ನಿಸು. ಮದ್ರಸಕ್ಕೆ ಬರ ನನಗೆ ಮನಸ್ಸಿದೆ, ಅಪ್ಪ ಬಿಡಬೇಕಲ್ಲ. ಅಪ್ಪನೊಂದಿಗೆ ಪ್ರೀತಿಯನ್ನು ಹಾಕಿ ಮನವಿಚ್ಚಿ ಮಾತಾಡಿ ನೋಡಿ. ಇದರಂತಾಗುವ ದುಷ್ಪರಿಣಾಮವನ್ನು ವಿವರಿಸಿ ಖಂಡಿತ ಅವರು ಬದಲಾಗುವರು. ಇನ್ಶಾ ಅಲ್ಲ. ಮನೆ ಮೆಚ್ಚು ಅವರು ಸರಿ ದಾರಿಗೆ ಬರಲು ನನಗೆ ಮನಸ್ಸಿದೆ. ಹೇಳುದು ಬೇಡವೆಂದು ಅವರು ರೂಢಿ ಮಾಡುತ್ತಾರೆ. ಅಲ್ಲಾಹು ನಮ್ಮೆಲ್ಲರೂ ಒಳ್ಳೆಯದನ್ನು ದಯಪಾಲಿಸಲಿ. ಆಮೀನ್. ಬೆಳಗಿನಂತೆ ಕೊಡುವಲು ಒಳ್ಳೆಯದನ್ನು ಹೇಳಿ ನಿಮಗೆ ಕೊಡ್ತೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ವಾಲೈಕುಂ And my dear friends, Assalamu alaikum wa rahmatullahi wa barakatuh. As I say, Miladun Nabi is the birthday celebration of our beloved Prophet Mustafa sallallahu alaihi wasallam, and it's celebrated by Muslim as Eid Milad. Prophet Mustafa sallallahu alaihi wasallam was born in Arabian country in Makkah. On this occasion, I would like to say 21st Monday, Rabiul Awwal, which was born in Makkah 5071.
after this occasion is celebrated by remembering of our Prophet Muhammad Mustafa sallallahu alaihi wasallam. I concluding my speech. Alhamdulillah Rabbil Alamin.